ഹായ് ഫ്രണ്ട്സ്, അസ്സലാം വലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ ഒരു ദിവസത്തെ വീഡിയോ ആയിട്ടാണ്, ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ ആണ്. ഇത് പലരും എന്നോട് ഇടയ്ക്ക് മുറയ്ക്കൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റമദാൻ മാസത്തിലെ ഒരു ദിവസമാണ് ഞാൻ ഇന്നോടെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അത്താഴത്തിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. രാവിലെ സുബയ്ക്ക് നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് കിടന്നുറങ്ങും. ഉറങ്ങി എണീച്ച് ഒരു 11:30 മണിയോടുകൂടിയാണ് നമ്മൾ എണീക്കാറുള്ളൂ. അതിനുള്ളിൽ മക്കളുടെ ഓൺലൈൻ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും, അവർ ആ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. ഞാനൊന്ന് ഉറങ്ങിയല്ല, എണീറ്റൊന്ന് ഫ്രഷായതിന് ശേഷം നമ്മൾ ബാൽക്കണിയിലേക്കാണ് വരുന്നത്. അവിടെ എൻ്റെ ചെടികൾ എന്നെയും കാത്തിരിക്കുന്നുണ്ടാവും, കാരണം രാവിലെ ഞാൻ കുറച്ച് വെള്ളം അതിന് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അവിടെ വലിയ രീതിയിലുള്ള ചെടികളൊന്നുമില്ല, കുറച്ച് ഞാൻ വെച്ച് പിടിപ്പിച്ചത് പുതിനയും അതുപോലെ കറ്റാർവാഴയും മാത്രമാണ്. ബാക്കിയുള്ള ചെടിയെല്ലാം തനിയെ ഉണ്ടായതാണ്. നമ്മൾ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റെല്ലാം കൊണ്ട് ഒരു ബക്കറ്റിലിടുമായിരുന്നു. വലിയൊരു പെയിൻറ്റിൻ്റെ ഒരു ബക്കറ്റുണ്ട് അതിനകത്ത്, അതിന് തനിയെ ഉണ്ടായതാണ്. അപ്പോൾ ഞാൻ വന്നതും അതിൽ നിന്ന് കുറച്ച് പുതിന എല്ലാം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ ചെടിയിലുള്ള ഇലയെല്ലാം പെട്ടെന്ന് തന്നെ ഉണങ്ങിപ്പോകുന്നുണ്ട്. നമ്മൾ വെള്ളം എത്ര ഒഴിച്ചു കൊടുത്താലും മുകളിലുള്ള വലിയ ഇലയൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങുന്നുണ്ട്. നമുക്ക് ഇത്രയും പുതിന കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചെടിയിലേക്കൊക്കെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2 ബോട്ടിൽ വെള്ളം നേരത്തെ തന്നെ പിടിച്ച് വെക്കാറുണ്ട്. നല്ല ചൂട് വെള്ളമാണ് കിട്ടുക. അപ്പോൾ ഒന്ന് തണുക്കാനും വേണ്ടിയിട്ട് നമ്മൾ രാത്രി തന്നെ ഒരു 2 ബോട്ടിൽ വെള്ളമെല്ലാം നിറച്ച് വെക്കാറുണ്ട്. അപ്പോൾ പുറത്ത് നല്ല ചൂടായതുകൊണ്ട് അധിക സമയമൊന്നും നിൽക്കാൻ പറ്റില്ല, നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ ഈ ചവിട്ടി ഞാൻ എടുത്ത് കാണിക്കുന്നത്, ഇത് എൻ്റെ ഒരു കൈവിരുതാണ്. നമ്മൾ തയ്ച്ചുണ്ടാക്കിയെടുത്തൊരു ചവിട്ടിയാണ് കേട്ടോ. ഇനി നമ്മൾ കയറുന്നത് നേരെ കിച്ചണിലേക്കാണ്. അവിടെ ചെറിയ ചെറിയ കുറച്ച് പണികൾ ചെയ്തു വെക്കാനുണ്ട് രാവിലെ തന്നെ. അപ്പോൾ നമ്മുടെ കിച്ചണിലേക്ക് പോവാം. ഇതാണ് എൻ്റെ കിച്ചൺ. അധികം ആർഭാടങ്ങളൊന്നും ഇല്ലാത്തൊരു നോർമൽ കിച്ചണാണ് കേട്ടോ. ഇത്രയും പുതിന നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിന് 2 ദിവസം മുൻപ് ഞാൻ ഇത്രയും തന്നെ പുതിന നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് രാത്രിയിലേക്ക് ആവശ്യമുള്ള ചിക്കനാണെങ്കിലും മീനാണെങ്കിലും എന്താണെങ്കിലും അതൊന്നെടുത്ത് വെള്ളം ഒഴിച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിന്ന് ഇവിടെ എടുക്കുന്നത് ചിക്കനാണ്. അപ്പോൾ ചിക്കനിൽ കുറച്ച് വെള്ളമൊഴിച്ച് അതൊന്ന് മെൽട്ടാവാനായിട്ട് വെക്കുകയാണ്, കാരണം ഐസ് പിടിച്ചിരിക്കുന്ന ചിക്കനാണ്. അപ്പോൾ കുറച്ച് സമയം വെള്ളമൊഴിച്ചാൽ വെച്ചാൽ മാത്രമാണ് അതൊന്ന് ശരിയായി കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ വൈകിട്ടത്തേക്കുള്ള സ്നാക്സിനും അതുപോലെ തന്നെ കറിക്കും ഒക്കെ വേണ്ടിയിട്ടുള്ള ചിക്കനാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് ക്ലീനിങ് ഇതിലേക്കാണ്. അപ്പോൾ ഞാൻ ആദ്യം പോയത് ബെഡ്റൂമിലേക്കാണ്. അവിടെ ടേബിളിലുള്ള ബുക്സും ബോക്സും ഒക്കെ എടുത്ത് മാറ്റി അവിടെ നിന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ടേബിളെല്ലാം ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾക്ക് ബെഡ്ഷീറ്റ് കൂടെ ഒന്ന് വിരിച്ചെടുക്കാനുണ്ട്. ഞാൻ ഈ വീഡിയോ, ഇങ്ങനെയുള്ള വീഡിയോ, അതായത് ഡേ ഇൻ മൈ ലൈഫ് വീഡിയോ പലരും ചോദിച്ചിട്ടുണ്ടെങ്കിലും എനിക്കത് ചെയ്യാനുള്ളൊരു ഐഡിയ ഇല്ല. ശരിക്കും പറഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഒരു കാര്യങ്ങളും ആണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ തെറ്റുകുറ്റങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബുക്സെല്ലാം എടുത്ത് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബെഡ്റൂം, നമ്മൾ ബെഡ്ഷീറ്റെല്ലാം വിരിച്ച് ബെഡ്റൂമെല്ലാം നീറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ക്ലീനിങ് പ്രോസസ്സാണ്, അതായത് തറ വൃത്തിയാക്കൽ എന്ന പരിപാടിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അടിച്ചു കോരിയെടുക്കുകയാണ്. ബെഡ്റൂമിൽ നിന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. പിന്നെ ഇന്ന് തുടയ്ക്കുന്നില്ല, ഇന്നലെയാണ് തുടച്ചെടുത്തത്, അതുകൊണ്ട് തന്നെ നമ്മളിന്ന് തുടയ്ക്കുന്നില്ല. പിന്നെ ഹാളിലേക്ക് വന്നതിന് ശേഷം നമ്മൾ അടുത്തതായി ചെയ്യുന്നത് കോഫി ടേബിൾ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. കോഫി ടേബിളും അതുപോലെ ഡൈനിങ് ടേബിളും പിന്നെ ചെറിയ ചെറിയ ടേബിൾസൊക്കെ ഉണ്ടാവും, അപ്പോൾ അതെല്ലാം ഒന്ന് ഡെറ്റോൾ ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചെടുക്കുക എന്നുള്ളതാണ്. ഇത് ഡെറ്റോളും വെള്ളവും കൂടെ മിക്സ് ചെയ്തൊരു മിക്സാണ്. നമ്മൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടി നമ്മൾ ആക്കി വെക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ കോഫി ടേബിൾ തന്നെയാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്, ഡൈനിങ് ടേബിൾ പോലെ തന്നെ.
അപ്പോൾ ക്ലീനിങ് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ കിച്ചണിലേക്കാണ് വരുന്നത്. കിച്ചണിലേക്ക് വന്നിട്ട് നമുക്ക് വൈകുന്നേരത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ വെള്ളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ വെള്ളം മാറ്റി. പിന്നെ നമ്മളിന്ന് രാത്രിയിലേക്ക് പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരിക്കുള്ള മാവ് വാട്ടി അത് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഒന്ന് കുഴച്ച് ഉരുട്ടി ബോൾസാക്കി കുറച്ച് സമയം ഞാൻ വെക്കാറുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സ്നാക്സിൻ്റെയോ അതുപോലെ ഫുഡിൻ്റെയോ ഒന്നും റെസിപ്പീസ് ഞാൻ ഇടുന്നില്ല, ഉൾക്കൊള്ളിക്കുന്നില്ല. നമ്മൾ ഇതൊരു ഡേ ഇൻ മൈ ലൈഫ് അങ്ങനെ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ റെസിപ്പീസിൻ്റെ വീഡിയോസൊക്കെ ഞാൻ സെപ്പറേറ്റായിട്ട് തന്നെ ഇടുന്നുണ്ട്. നമ്മൾ പത്തിരി പരത്തി പൊടി തട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾക്ക് ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും. നമ്മൾ കുളിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിയും. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കിച്ചണിൽ വന്ന് കറിയെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ചിക്കൻ കറിയുടെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നോമ്പ് തുറക്കാനും വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സ്നാക്സൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അധികമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്തെങ്കിലും ഒന്നോ ഒരു ഐറ്റംസാണ് മെയിനായിട്ട് എപ്പോഴും ഉണ്ടാവുക. ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് ഒരു രണ്ട് മൂന്നാല് ഐറ്റംസ് ഉണ്ട്, പക്ഷേ വളരെ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. അധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും പിന്നെ അത് ബാക്കിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതുകൊണ്ട് മാത്രമാണ് ഡെയിലി എന്തെങ്കിലും ഒരെണ്ണം ഉണ്ടാക്കുക എന്നുള്ളൊരു ഇതിലേക്ക് ഞാൻ വരാറുള്ളത്. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് കുറച്ച് അധികമായിട്ട് കാണുന്നത്. അധികം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടൊന്നുമില്ല, എണ്ണം കുറവായിരിക്കും, പക്ഷേ ഐറ്റംസ് കുറച്ച് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ കുറച്ച് സ്നാക്സൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേനും നമുക്ക് മരിബ് ആവാറായിട്ടുണ്ട്, ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. ഞാൻ കുറച്ച് ഊതെല്ലാം കത്തിച്ച് അതൊന്ന് പുകയ്ക്കാനായിട്ട് വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ഇത് ചാർക്കോളാണ്, അതൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് കത്തിച്ചെടുത്തതാണ്. ഇനി നമ്മൾക്കിത് ഇതൊരു സ്റ്റാൻഡിൽ വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഊത് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. വീടൊക്കെ ഒന്ന് നന്നായിട്ട് മണക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഈ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മുഴുവനായിട്ടൊന്നും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടില്ല. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുതലായി പോകും. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ദിവസം ഏകദേശം വൈകുന്നേരം ഒരു 6 മണി ആയിട്ടുണ്ട്. അപ്പോഴത്തേനും മരിബ് വാങ്ങി കൊടുക്കാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള ടേബിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് നോമ്പ് തുറക്കുമ്പോൾ വല്ല ചായയും ജ്യൂസും അതുപോലെ എന്തെങ്കിലും ഒരു സ്നാക്സും ഫ്രൂട്ട്സൊക്കെ തന്നെയാണ് കഴിക്കാറുള്ളത്. ഫുഡൊക്കെ രാത്രിയിൽ മാത്രമാണ് കഴിക്കാറുള്ളൂ കേട്ടോ, കിടക്കുന്നതിന് കുറച്ച് മുന്നായിട്ട്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ നമസ്കാരം മരിബ് നമസ്കാരത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. നമസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചണിലേക്ക് തന്നെ പോവും. അപ്പോൾ അവിടെ നമ്മൾ ചായ കുടിച്ചതിൻ്റെയൊക്കെ ആയിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വയ്ക്കുക എന്നുള്ളതാണ് നെക്സ്റ്റ് ഡ്യൂട്ടി. പാത്രമെല്ലാം കഴുകിയതിന് ശേഷം ആ ഭാഗമെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടും. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്യും, കുറച്ച് സമയം സംസാരിച്ചിരിക്കും. അപ്പോഴത്തേനും ഒരു 9 മണി 9:30 കൂടെ ഞങ്ങൾ രാത്രിയിലേക്കുള്ള ഭക്ഷണം, നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിക്കും. അങ്ങനെയൊന്നും കഴിക്കാനൊന്നും പറ്റില്ല, നോമ്പ് കാരണം ഭക്ഷണമൊന്നും ശരിക്കൊന്നും കഴിക്കാനൊന്നും പറ്റില്ല. എല്ലാവരും പറയുന്നത് പോലെ രാത്രി മുഴുവൻ ഭക്ഷണം കഴിക്കുകയാണ്, അങ്ങനെയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നോമ്പെടുത്തിട്ടുണ്ടെങ്കിൽ അതറിയാൻ പറ്റും. അടുത്തതായിട്ട് നമ്മൾ രാത്രിയിലെ നമസ്കാരമാണ്. അത് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് നമ്മൾ ചില സമയത്ത് നമസ്കരിക്കാറുണ്ട്, അല്ല ഭക്ഷണം കഴിച്ചിട്ടാണെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ നമ്മൾ നമസ്കരിക്കാറുള്ളൂ. ഇനി നമ്മൾ കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്രയും സുന്ദരമാക്കി തന്ന പടച്ചറഹ്മാനായ തമ്പുരാനോടാണ് സർവസ്തുതിയും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഒരു ദിവസത്തെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താങ്ക് യു.